നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് ഈ കാപ്പിൽ ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള ഒരു ഓഫ് റോഡിലൂടെയാണ്. ടാറിടാത്ത മണ്ണിട്ട റോഡാണിത്. ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ കായലും കടലും ഒന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഈ കാപ്പിൽ ബീച്ച്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കടലും കായലുമാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ നടുക്കായിട്ട് കുറേ കാറ്റാടി മരങ്ങളുണ്ട്. ആ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് നടന്നു പോകാം. ഇങ്ങനെ കായലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വർക്കല ബീച്ചിൽ ആണ് കൂടുതൽ ആൾക്കാർ വരുന്നതെങ്കിൽ കൂടി ഇങ്ങോട്ടും ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വന്ന് ഈ സ്ഥലം എൻജോയ് ചെയ്യുന്നുണ്ട്. അതിന് കാരണം തന്നെ ഇതാണ്, ഈ ഒരു ഭംഗി, കായലിൻ്റെ ഭംഗി. ഏകദേശം 1.5 കിലോമീറ്റർ കടലിൻ്റെയും കായലിൻ്റെയും ഇടയിലൂടെ, അതും കാറ്റാടി മരങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങനെ നടക്കാനുള്ളൊരു സ്ഥലം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. അങ്ങനെ നമ്മൾ കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ നടന്ന് അവസാനം ആ കടലും കായലും സംഗമിക്കുന്ന ആ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് കുട്ടികളുടെ കൂടെയൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും സേഫാണ് ഇവിടെ. ഇവിടെ കാരണം ഈ കടലും കായലും ചേരുന്ന ഭാഗത്ത് കരിങ്കല്ല് കൊണ്ടുള്ള കടൽഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ തിര ഇങ്ങോട്ട് കടന്നു വരാതെ ആണ് ഈ സ്ഥലം ഉള്ളത്. ഞാനും യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് ബീച്ചുകളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണ് വർക്കല വരെ വന്നിട്ടുള്ളൂ. അവിടുന്ന് 10-12 കിലോമീറ്ററേ ഉള്ളൂ ഈ കാപ്പിൽ ബീച്ചിലേക്ക്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഈ കാപ്പിൽ ബീച്ചിൻ്റെ ഒരു സൗന്ദര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്. കാരണം ഒരു സൈഡിൽ അതിശക്തമായ തിരമാലകൾ, ഒരു സൈഡിൽ ശാന്തമായി കിടക്കുന്ന കായൽ, ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഇതുവരെ നമ്മൾ മറ്റ് ബീച്ചുകളിൽ കാണാത്ത ഒരു അനുഭൂതിയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കേരളത്തിലെത്തുന്ന വിദേശികളെ ആകർഷിക്കുന്ന 1-2 ബീച്ചുകളിൽ ഒന്നാണ് കോവളം ബീച്ച്, മറ്റൊന്ന് വർക്കല ബീച്ച്. ഈ ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഈ ക്ലിഫ് ഏരിയയാണ്, ഒരു ചെറിയ മലഞ്ചെരുവ്. ആ മലഞ്ചെരുവിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് നമുക്ക് കടലിൻ്റെ ഭംഗി ആസ്വദിക്കാം.
വൈകുന്നേരങ്ങളിൽ ആ സൺസെറ്റിൻ്റെ സമയത്ത് ഇവിടെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും ഒക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇവിടുത്തെ വർക്കലയിലെ ഹെലിപാഡ് ഏരിയ. ഇതുമാത്രമല്ല, വിദേശികളെ ആകർഷിക്കുന്ന മറ്റ് പല കാര്യങ്ങളും ഈ വർക്കല ബീച്ചിലുണ്ട്. കോവളത്തും ഗോവയിലുമൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ, അതായത് വിദേശികൾക്കുള്ള റെസ്റ്റോറൻറ്റുകൾ, അവർക്ക് ചെറിയ ചെറിയ ഷോപ്പിങ്ങിനുള്ള സൗകര്യം, അങ്ങനെയുള്ള ഏരിയ ഇവിടെയുമുണ്ട്. ഇന്ത്യൻ നിർമ്മിതമായ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അതൊക്കെ ഫോറിനേഴ്സിന് ഇഷ്ടപ്പെടുന്ന വസ്തുക്കളാണ്. അതൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കടകളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഫ്രഷായിട്ടാണ് അവർ ലൈവായിട്ടാണ് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം വിദേശികൾക്കൊക്കെ അത് തന്നെയാണ് താല്പര്യം. ഇവിടെ ഫിഷൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ്. അത് നമ്മൾ അത് വാങ്ങിച്ചു കൊടുത്താൽ അപ്പം തന്നെ നമ്മുടെ മുൻപിൽ വെച്ച് തന്നെ അവർ ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. നമ്മൾ ഈ വഴിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു 10-150 കടകളുണ്ട്. അവിടെ ഈ കടകളിലെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് വിദേശികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള വസ്തുക്കളും വസ്ത്രങ്ങളും ഒക്കെയാണ്. ഇവിടെ വരുന്ന നിങ്ങൾക്ക് ഈ കടലിൻ്റെ ഭംഗിയും കടലിൻ്റെ ആരവും ആ ശബ്ദമൊക്കെ കേട്ട് കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ താമസിക്കണം എന്നുണ്ടെങ്കിൽ, നല്ല ഹൈജീനിക് ആയിട്ടുള്ള, നല്ല വൃത്തിയുള്ള, മനോഹരമായിട്ടുള്ള ഒരുപാട് റിസോർട്ടുകളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം 1-2 ദിവസത്തെ യോഗ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആയുർവേദ ചികിത്സകൾ, അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇപ്പം കാണുന്നതുപോലെ ആഭരണങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എല്ലാം ഇന്ത്യൻ രീതിയിലുള്ള ആഭരണങ്ങളാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അതും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മലനിരകൾക്ക് മുകളിലൂടെ നടക്കുമ്പോൾ കാണുന്ന ഈ ബീച്ചിൻ്റെ ഭംഗിയാണ് വർക്കല ബീച്ചിനെ ഇത്ര പ്രശസ്തമാക്കിയത്. രാത്രിക്ക് ഇത്ര മനോഹാരിത ഉണ്ടെന്ന് നമ്മളെ കാണിച്ചു തരുന്ന ഒരു സ്ഥലം കൂടിയാണ് വർക്കല.